ഹലോ ഫ്രണ്ട്സ്, SINTO'S FOOD&HUNTലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പന്നിവേട്ടയാണ്, കാട്ടുപന്നിവേട്ട. അപ്പോൾ നമ്മൾ പോകാൻ പോണത് വിൻസ്ഫോർഡിലേക്കാണ്. നമ്മുടെ രാജുവേട്ടൻ നിങ്ങൾക്ക് പലർക്കും പല വീഡിയോസുമായിട്ട് പരിചയം ഉണ്ടാവും. ആളുണ്ട്, ബിജുവേട്ടനുണ്ട്, പിന്നെ നമ്മുടെ 2-3 കൂട്ടുകാരന്മാരുണ്ട്. എല്ലാവരും കൂടി നമ്മൾ പോകണം വിൻസ്ഫോർഡിലേക്കാണ് പോകണം. അവിടെ ഒരു ഫാമിൽ നിന്ന് നമുക്ക് പെർമിഷൻ മേടിച്ചിട്ടാണ് അതിനുള്ളിൽ നിന്നാണ് കാട്ടുപന്നി നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഇവിടെ അതിന് UK ഹണ്ടിങ് ലീഗലാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും നിങ്ങൾ കാണണം. അപ്പോൾ നമുക്കൊന്ന് പോയാലോ. അപ്പോൾ SINTO'S FOOD&HUNTൽ വെറൈറ്റി ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ. അപ്പം എല്ലാവരും ഉഷാറല്ലേ? ഇത് പന്നീനെ ഇവിടെ അടിച്ചു വെച്ചേക്കുന്നതൊക്കെ ഇരിക്കുന്നുണ്ടാ. ഇതേമാതിരി നല്ലൊരു അടിപൊളി മുട്ടൻ പന്നീനെയാണ് നമ്മൾ അടിക്കാൻ പോണേ. നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ രാജുവേട്ടനുണ്ട്, നമ്മുടെ ബിജുവേട്ടനുണ്ട്, രണ്ടുപേരും ഉണ്ട്. ഞങ്ങളിവിടെ സ്ഥലത്തേക്ക് വന്നേക്കാണ്. സ്ഥലത്തിന്റെ പേര് റെക്സ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ ഇവിടെ വെയിൽസിൽ റെക്സ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ വലിയ ഫാം ആണ്. അപ്പൊ ഇവിടെ അത്യാവശ്യം നമുക്ക് പന്നികൾ ഉണ്ടെന്നാണ് പറയണേ. ഇതിപ്പോ നമ്മള് ഫാം ഹൗസിന്റെ അകത്ത് കയറി ഇത് ഇവിടെ ചെയ്തു വെച്ചേക്കുന്ന മാൻ്റെ അതേപോലെ പന്നീടെ ഒക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ അല്ലേ? ഹിപ്പോയുടെ ഇത് ആനയുടെ കാലാണ്, 2 സിംഹത്തിന്റെ സ്കിന്നാണ് സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് മലമ്പാമ്പിന്റെ സ്കിൻ കേട്ടോ. അതിന്റെ ലെങ്ത് നോക്കി. നമ്മുടെ ബൈജോന്റെ റൈഫിള് Seiko 6.5. Yes. Okay. You liver it. Okay. അപ്പൊ നമ്മളെ എല്ലാ സാധനം സെറ്റായിട്ടുണ്ട്. റൈഫിള്, സ്റ്റാൻഡ് എല്ലാം ഉണ്ട്. രാജേട്ടാ, നമ്മുടെ റൈഫിളിന്റെ കേസ് എങ്ങനെയാണെന്ന് ജസ്റ്റ് പറഞ്ഞേ. 6.5 ടിക്ക. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് 130 ഗ്രെയിൻ ബുള്ളറ്റാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ പടയ്ക്കാം. ഇപ്പൊ നമ്മുടെ റൈഫിളിന്റെ എയിം സെറ്റ് ചെയ്ത് നോക്കുകയാണ്. ജസ്റ്റ് പോണതിന് മുന്നേ നമ്മൾ ഇങ്ങനെ അടിച്ചു നോക്കണം. കറക്റ്റ് പോയിന്റ് എയിമാണെന്ന് നോക്കണം നമ്മൾ. അപ്പൊ നമ്മളിവിടെ വന്ന സ്ഥലത്ത് ഒരു സൈക്കിൾ പോലെ കൂട്ടി വെച്ചാണോ, അവിടെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ പോയിന്റിലേക്കാണ് നമ്മൾ അടിച്ചു നോക്കുന്നത്. ഇപ്പൊ ഏറെക്കുറെ ഒരു 70 മീറ്റർ ഉണ്ട്. 70 മീറ്ററിൽ വെച്ചാണ് നമ്മൾ അടിച്ചു നോക്കുന്നത്. ഒരാളിപ്പോ അടിച്ചിട്ടുണ്ട്. കറക്റ്റ് പോയിന്റിലുണ്ട്. പക്ക ഷോട്ടല്ലേ ആളുടെ. അല്ലെങ്കിൽ ഇടത് കൈക്ക് കഴിവ് കൂടുന്ന പറയാ. Shot the center one. Good shot.
got two new. Very good shot. Yeah, thank you. The central one, yeah. Yeah, thank The you. first one was so good. Yeah. Wow. But it was Everybody got these very. I have a stick. അടുത്ത ഷോട്ട് നമ്മുടെ രാജുവണ്ണൻ അടിക്കാൻ പോണേ. കൊണ്ടില്ലേ? കറക്റ്റായിട്ട് പോകണ്ട് ഈ പ്രാവശ്യം. രാജുവണ്ണൻ്റെ ഷോട്ട് കറക്റ്റായി. അടുത്ത നമ്മുടെ ബിജുവണ്ണനാണ്. My Swarovski I use on my 993. മാറിയില്ലേ? കുറച്ച് വ്യത്യാസമായി. കൊണ്ടാ I think that was shot. കറക്റ്റ് തന്നെ. I'll take one more just. One more. യാ ഒറ്റ തടിച്ചിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി നാള് നോക്കാൻ നിൽക്കുകയാണ്. നമുക്കൊന്ന് പോയി നോക്കി നോക്കാം കൊണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ കറക്റ്റാണല്ലോ. Shoot two or one, or is it one each? I can walk, no problem. You can see. No, how many do you want to shoot? One. One. So as long as I know, because when I hear a shot, I know it's safe to approach rather than wait. Yeah. You know what I mean? Yeah. That's okay. Yeah. Right, come on. Yeah. We shall go, boys. Oh, and I'll put this naughty one on the lead again. Come on. Right. So stick the leader, yeah? Stick the leader. Only you'll have a bar on the high seat. നമ്മളിനി പോകാൻ പോണത് അടിക്കാൻ പോവാ, പന്നീനടിക്കാൻ പോവാ. അപ്പോൾ ഒരാൾക്ക് ഒരു പന്നീനെ വെച്ചാൽ അടിക്കാൻ പറ്റുക കേട്ടോ. നമ്മൾ 3 പേരുണ്ട്. അപ്പോൾ 3 പന്നീനെ അടിക്കാം മൊത്തം. അതായത് ഗണ്ണുള്ള ആൾക്ക് ഒരാൾക്ക് ഒരു പന്നി. അങ്ങനെയാണ് ആൾ പറഞ്ഞേക്കണം നമുക്കത്. അപ്പോൾ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടുത്തെ ഫാമിൻ്റെ ഓണർ, അതെ കാട്ടിലേക്ക് പോണ വഴി ഇവിടെ ഫാമിൻ്റെ ഓണർ ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. അത് ഫുള്ള് കൊതമ്പ് കൃഷി. അപ്പോൾ ഇതിലേക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ പന്നി ഇറങ്ങി വരുന്നത്. അതിൻ്റെ അപ്പുറത്തെ ആ കാട്ടിലാണ് ഏറെക്കുറെയായിട്ട് പന്നിയൊക്കെ ഉള്ളത്. ഫ്രണ്ടിലാൾ വണ്ടിയിൽ പോണു, നമ്മൾ നടന്നിട്ടാണ് പോണേ. ഒരാൾ ഇരുന്ന് നോക്കുന്നുണ്ട്, ഒരാൾ നടന്ന് പോയി ഹണ്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ബിജുവേട്ടൻ ഇരുന്ന് നോക്കാനുള്ള പരിപാടിയാണ്. സ്റ്റാൻഡൊക്കെ പിടിച്ച് എവിടെ ഏറുമാളുണ്ട് ഇവിടെ. അപ്പം അതിൻ്റെ മുകളിൽ കയറി നിന്ന് പന്നി ചെയ്യുമ്പോൾ സുഖമായിട്ട് അടിക്കാന്നാണ് പറയുന്നത്. ഗോതമ്പ് അല്ലേ? ബാർലിയാ? രാജേട്ടൻ പറഞ്ഞു ബാർലി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനും രാജേട്ടനും വീണ്ടും നടന്നു നോക്കി അടിക്കാനുള്ള പരിപാടി കേട്ടാ. പന്നി കൊടുത്തിട്ടാണോ? നമ്മൾ ചെന്ന പാടം മുതൽ പന്നീനെ കണ്ടുണ്ട്. ആ മരത്തിൻ്റെ അപ്പുറത്ത് അനങ്ങാതെ നിൽക്കുക. ചേട്ടാ ഒരു കൂട്ടം. ദേ നിൽക്കുന്നു ഒരു കൂട്ടം ആ മരത്തിൻ്റെ അപ്പുറത്ത്. ഏനീ നിൽക്കുന്നതാണ് പന്നി. കുഞ്ഞുങ്ങളും തള്ളയും എല്ലാവരും ഉണ്ട്, ഒരു കൂട്ടം. അപ്പോൾ അതിൽ വലുതിനെ നോക്കി നമുക്ക് അടിക്കാം. ഈ കാണുന്നൊക്കെ പന്നീരെ പണിയാണ്. ഫുള്ള് ചെളി കുത്തി മരത്തിയിട്ടേക്കുക. പിന്നെ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വന്ന് കുടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കണം. കുറച്ച് ഏരിയ ഉള്ളൂ കാട്. സുഖമാണ് നമുക്ക് അടിക്കാൻ. അപ്പോൾ നമ്മുടെ ജെഫിനെയും ബിജുവേട്ടനെയും അവിടെ ഏറുമാടത്തിൻ്റെ മുകളിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നടന്നു നോക്കി അടിക്കാനുള്ള പരിപാടിയാണ്. ഹെഡ് ഷോട്ട് അടിക്കാൻ മാത്രമേ പാടുള്ളൂ ആൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഒരു കൂട്ടപ്പം അങ്ങനെ പോയേക്കണം. നമ്മൾ ആ കൂട്ടത്തെ നോക്കിയാണ് പോണേ. ഒരു വലുതുണ്ടെങ്കിൽ വലുതിനടിക്കും, അല്ലെങ്കിൽ വേറെ നമ്മൾ നോക്കും.
ഭയങ്കര കോട്ട. എൻ്റെ അമ്മേ കൂട്ട സാധനം. ഇവര് പറയണത് ചെറുതാന്നാ പറയണേ. കണ്ടിട്ട് ഇതിന് അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് ഒക്കെ ഉണ്ട്. ഒരു ചെറുതാന്നാ പറയണേ. ആ ഉള്ളത് വലിയതും പറിക്കാല്ലേ. ഇവൻ മുകളിൽ കയറിയിരുന്ന് ഏറുമാടത്തിൽ ഇടിക്കാനുള്ള പരിപാടിയാണ്. ഇവനെ നമ്മൾ ഏറുമാടത്തിലേക്ക് കയറ്റി വിടുക. നമ്മൾ നടന്നു നോക്കാനുള്ള പരിപാടി കേട്ടോ. All the best, bro. Thank you very much. All the best. Yeah, you as well. Good luck. Yeah. പന്നി ഇതിൽ റൗണ്ട് അടിച്ച് വരുന്നുണ്ട്. അത് വരുമ്പം കടിച്ചോളാനാണ് പറഞ്ഞത്. ആറ്റത്തോടെ വരുന്നുണ്ട്. ഓക്കെ അല്ലേ, ഒന്നടിക്കല്ലേ? അയ്യോ, മിസ്സായി. എയിമായിരുന്നു. പോയില്ലേ? ഒരു മിനിറ്റ് അതിനോട് നിന്നായിരുന്നല്ലോ. ഇതിപ്പോൾ ഈ കറങ്ങുമ്പോൾ ഒരു കൂട്ടം തന്നെ കറങ്ങിയുള്ളൂ, വേറെ കൂട്ടം ഒന്നുമില്ലല്ലോ. ആ വരുന്നുണ്ട്. അവൻ പൊട്ടിച്ചു. വരുന്നുണ്ട്. ഒറ്റയാണല്ലോ. വേണ്ട. വെടി കൊണ്ട് പോണാണോ? Get a bit closer. പിച്ചു. They know what's going on now, don't they? പാളിനെ കൊടുത്ത് നടന്നു പോവാ. ആളെൻ്റെ അടുത്ത് കൂടെ വരാൻ പറഞ്ഞേക്കുക. രാജു അതിൻ്റെ അടുത്ത് അങ്ങോട്ട് നീങ്ങി നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടി പന്നിനെ ഓടിച്ച് ആളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കാനുള്ള പരിപാടിയാണ്. രാജു അപ്പുറത്തിരിക്കുന്നുണ്ട്. നമ്മൾ പോണ സ്ഥലത്തേക്ക് ബിജുവേട്ടൻ്റെ ഏരിയയാണ്. ബിജുവേട്ടനും ജെഫിനും അവിടെ ഇരിപ്പുണ്ട്. ഓ, രാജു പേടിച്ചു. ഓ, പക്ഷെ വീണില്ല. വീണ്. യെസ്. വീണ് ദേ കിടക്കണേ. രാജേട്ട അടിച്ചോട്ടാ. കൂട്ടത്തിൽ അത്യാവശ്യം വലുതിനെ നോക്കി തന്നെ അടിച്ചേ. പിടക്കണ കണ്ടാ. കിട്ടി.
ചത്തിട്ടില്ല, ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുക. രാജേട്ടൻ വരുന്നുണ്ട്. പടത്തു അല്ലേ? നമ്മുടെ സാധനം കിടക്കണ നൈസ് വൺ. Great. മട്ടയിൽ നിന്ന് കിട്ടിയില്ലേ? Nice one. That's a big one. ബിഗ് വൺ. So I got separate. You've got a knife. Yeah. Yeah. നമ്മള് കണ്ടിച്ച് ഉറപ്പ് വരുത്താണ്. Get him out of the seat. Yeah, okay. I'll tell him to come here and tell him to stand in the middle like you were. Yeah, okay. Okay. I will send him to here. I'll walk him around. Okay. Yeah, okay. അപ്പോൾ നമ്മളറിഞ്ഞ കണത്തിന് അടിച്ചിട്ടുണ്ട്. രാജുവേട്ടനും ഞാൻ കൂടി പറഞ്ഞു തരിച്ചു. ജെഫിനും ബിജുവേട്ടനും ഏറുമാടത്തിൻ്റെ മുകളിൽ കയറിയിരിക്കുക. ഇനിയിപ്പോൾ അവരോട് ഇങ്ങോട്ട് വരാനായിട്ട് പറയാൻ പോവാ. ഈ സെൻറ്ററിൽ പോയിട്ട് അടിക്കാം. കാർന്നൂർ വിളിക്കുന്നുണ്ട്. കാർന്നൂർ ഞങ്ങളുടെ അടുത്ത് ആദ്യം ആ സൈഡിൽ നിന്നാൽ മതി എന്ന് പറഞ്ഞേ. പിന്നെ ആൾ പറഞ്ഞു സെൻറ്ററിലേക്ക് പോരെ, കുറച്ചുകൂടി എളുപ്പമാണ് ഇന്നുകൊണ്ട് സെൻറ്ററിലേക്ക് ചെയ്തേ. അവനോണ്ടിരിപ്പുണ്ട്. മറ്റെന്താ അവിടെ ഈ ഭാഗത്തായിട്ട് നിന്നാ മതി എന്ന് പറഞ്ഞ് ഈ മരത്തിൻ്റെ മറയിൽ നിൽക്കാൻ ഞങ്ങൾ ഇവിടെ ഇട്ട് തന്നെ ആദ്യം. അവിടെ അല്ല, ഈ മരത്തിൽ നിന്ന് ഈ വലിയ മരം. അതിലേ വന്നാലും കാണാം. രണ്ട് സൈഡിൽ പഠിക്കാന്ന് പറഞ്ഞ മറ്റടുത്തൊരു രക്ഷയില്ലല്ലേ. മേളില് ആടിക്കൊണ്ടിരിക്കണം സ്റ്റാൻഡ്. അതെ, കിട്ടണ്ട. അവൻ മേളിലായിരുന്നു. അവന് കുറച്ചും കൂടി കുറച്ചുകൂടി നല്ല ഏരിയ ആയിരുന്നു അവിടെ. ഒതുങ്ങിയ ഏരിയ, കുറച്ചുകൂടി ഒതുങ്ങിയ ഏരിയ അവിടെ. Congratulations. Yeah, congratulations. Very good. Mine is over there. There. It's a good shot. Headshot. It's yes, it's a good So one. if I It's take like a a friend with me, neck. Yeah, neck. Yeah, like a neck. Yeah, model for Yeah. the Yeah. for the neck. Yeah, it's a big one. Shot. Yeah, Raju's. the carcass is a bit warm. Okay, big one as well. Yeah, it's a big one. Headshot. This was like a short one, Uh-huh. but it's big one, you know. Wow. And the heavy teeth as well. Mine is a lot bigger. Yeah. ഇതിന് തേറ്റയൊക്കെ വന്നിട്ടുണ്ട്. എന്താ ചെറിയ തേറ്റയാണ്. ഇവിടെ ഓണർ The animals up and we'll cook that. ആനിമൽസിനുള്ള ഫുഡ് കൊണ്ടിടാനുള്ള പരിപാടിയാണ് അതിനകത്തേക്ക്. ഈ ഫുഡ് തന്നെയാണ് കൂടാൻ വരണത്.
നമ്മൾ ഒരു പന്നീനെ എടുത്തു. ഞാൻ അടുത്ത പന്നീനെ എടുക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മുടെ മറ്റേ മൂന്നാമത്തെ ആളില്ലേ, ആള് അവ അടിച്ചിട്ടേക്കണം, അതിനെടുക്കാൻ വേണ്ടി പോവാ. നമ്മൾ അടുത്ത പന്നീനെ തൂക്കാനുള്ള പരിപാടിയാണ്. Wow. You shoot in the head? Oh, headshot ആണല്ലേ. Wow. ഐ ഇതാ അടിച്ചത്. നമ്മുടെ ഒരു പിടിക്കാം. ഇത് കുഞ്ഞുങ്ങൾക്കുള്ളത് വലിപ്പമുണ്ട്, കുഞ്ഞുങ്ങളുള്ളതാ. കുഴപ്പമില്ല, വലിപ്പമുണ്ടല്ലേ. ആ ഫസ്റ്റിൽ നമ്മൾ കണ്ടതാ. അതെ, നമ്മൾ 2 പന്നീനെ തൂക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബിജുവാണിനോട് പറഞ്ഞടിച്ചു കഴിഞ്ഞാൽ സെറ്റായി. നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. 3 ആൾക്ക് 3 എണ്ണത്തിന് അടിക്കാൻ പറ്റുക, ഓരോരുത്തർക്ക് ഓരോ പന്നീനെ വെച്ച്. നമ്മളിവിടെ ഒരു 300 പൗണ്ട് കൊടുത്തിട്ടാണ് നമ്മൾ പന്നീനെ മേടിച്ചേക്കുന്നത്, അടിക്കാനായിട്ട് വാങ്ങിയേക്കുന്നത്. ടോട്ടൽ 300. അതായത് നമ്മുടെ നാട്ടിലൊരു 30,000 രൂപ കൊടുത്തിട്ടാണ് സാധനത്തിന് നമ്മൾ എടുത്തേക്കുന്നത്. അതേ തൂക്കിയെടുത്ത JCB നമുക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇനി ബിജുവാണിനോട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ പോവാം പന്നിയായിട്ട്. വേണം ഒറ്റയ്ക്ക് മാറിന്ന് കിട്ടിയില്ലേ. സാധനം മീനുണ്ട്. കൂട്ടങ്ങളൊക്കെ ഓടണം. ഓ അത്യാവശ്യം വലിപ്പമുണ്ട്. ആണ് തേറ്റയുണ്ടല്ലോ. അമ്പോ അത്യാവശ്യം തേറ്റയുണ്ടല്ലോ. അത്യാവശ്യം തേറ്റയുണ്ട്. മറ്റതിനൊന്നും ഇത്രയും തേറ്റില്ല. മറ്റേതിനിങ്ങനെ മുളച്ച് വരണേ ഉള്ളൂ. ആ നെറ്റിക്ക് തന്നെയാന്നല്ലേ. അമ്പോ ഇത് ആ ഓട്ടയെ കൂടെ ഇല്ലേ ചോര തന്നെ. നമ്മുടെ ബിജുവാണ് പടച്ചിട്ടുണ്ട്. ലേറ്റസ്റ്റ് മാതിരി എന്ന് പറഞ്ഞ മാതിരി വൈകി അടിച്ചപ്പോൾ ഉള്ളതിൽ നല്ല അടിപൊളി സാധനം കിട്ടിയേക്കണേ. പക്ഷെ അന്ന് മിസ്സായില്ലേ, മിസ്സായി പോയില്ലേ. പടക്കണ്ടല്ലോ, ചത്തിട്ടില്ല. ഏയ് ചത്തോളൂല്ലേ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ പന്നിപൊടി ഉദ്ദേശിച്ച പോലെ തന്നെ നല്ലൊരു മണ്ടൻ സാധനം. ഉള്ളതിൽ വലുതിനെ തന്നെ അടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ താറ്റവനാ. അതിനെ തന്നെ നമുക്ക് അടിക്കാൻ പറ്റും. പ്രാവശ്യം നമ്മള് ഓങ്ങി വെച്ചു കിട്ടിയില്ല. കൺഗ്രാജുലേഷൻ.